പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാജേഷ്. ഇൻഫിനിറ്റി ദ സിംഫണി ഓഫ് ലവില് ആർട്ട് ഡയറക്ഷനായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു വിശേഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്നുമല്ല, ഏഷ്യാനെറ്റ് വോഡാഫോൺ കോമഡി സ്റ്റാർസിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടീം അംഗമായിട്ടുള്ള രഞ്ജീഷ് നമ്മുടെ ഇൻഫിനിറ്റിയെ കുറിച്ച് എന്താണ് പറയാനുള്ളതിനെ കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ അദ്ദേഹത്തൊക്കെ നമുക്ക് ക്ഷണിക്കുന്നത് പ്രത്യേകിച്ച് മിമിക്രിക്കാരാണ്ട് ഒരു വെറൈറ്റി രീതി വേണം നമുക്ക് അവരെ ക്ഷണിക്കാൻ. അപ്പോൾ സത്യം പറഞ്ഞ ഇൻഫിനിറ്റി എന്ന ഈ പ്രോഗ്രാമിൽ നമുക്ക് രഞ്ജീഷിനെ കിട്ടിയത് വളരെ ഭാഗ്യമാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചറിയാം എന്താണ് അദ്ദേഹത്തിന് ഇൻഫിനിറ്റിയെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, ഹായ്, നമസ്കാരം. രഞ്ജീഷാണ്. അഹാൻ എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ബാനറിൽ വിനായക് പി കമ്മത്തും ശരണ്യ വിനായകൻ നിർമ്മിച്ച ഇൻഫിനിറ്റി ദ സിംഫണി ഓഫ് ലവ് എന്ന മ്യൂസിക്കൽ ആൽബം ഞാൻ കണ്ടു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല സബ്ജക്റ്റാണ്, നല്ല വിഷ്വലൈസിംഗ് ആണ്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. താങ്ക് യു.